ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ സേവ്യർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് സാധാരണയായി മിഡിൽ ഏജ്ഡ് ഗ്രൂപ്പ്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖമാണ് സെപ്റ്റൽ ഡീവിയേഷൻ. അതായത് മൂക്കിൻ്റെ പാലത്തിനുള്ള ചെരിവ് അനുഭവപ്പെടുക. ഇതുവഴി ഉണ്ടാകുന്ന കുറേ ലക്ഷണങ്ങളും അതിന് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. സെപ്റ്റൽ ഡീവിയേഷൻ അഥവാ മൂക്കിൻ്റെ പാലത്തിന് വരുന്ന ചെരിവ്, ഇത് ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് കൊണ്ട് ഉണ്ടാകാം. പാരമ്പര്യ ഘടകങ്ങളുണ്ട്, അതുപോലെ ട്രോമാറ്റിക് ഇഞ്ചുറീസ് ഒരു കാരണമാകാം. ഇങ്ങനെ അതായത് നമ്മുടെ നാസാരന്ധ്രങ്ങൾ രണ്ടായിട്ട് തിരിക്കുന്ന ആ നടുവിലുള്ള ബ്രിഡ്ജ്, ആ നെസൽ പാത്വേസിനെ നടുവിലുള്ള ആ കാർട്ടിലേജസ്, ആ ബ്രിഡ്ജാണ് ഈ സെപ്റ്റം എന്ന് പറയുന്നത്, നെസൽ സെപ്റ്റം. ഇത് ഏതെങ്കിലും ഒരു വശത്തേക്ക് കൂടുതലായിട്ട് ചെരിഞ്ഞിരിക്കുമ്പോൾ മറ്റേ ഭാഗം തുറന്നിരിക്കുകയും ഏത് ഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കുന്നോ ആ ഭാഗത്തെ നാസാരന്ധ്രം അടഞ്ഞു പോവുകയും ചെയ്യുന്നു. ക്രമേണ വലിപ്പം കുറഞ്ഞായിരിക്കും മറ്റേതിനെ അപേക്ഷിച്ച്. അപ്പോൾ അതുവഴി നമ്മുടെ ശരീരത്തിലേക്കുള്ള ശ്വാസം വലിച്ചെടുക്കുന്നത് കുറയുന്നു. ഇത് ഒട്ടുമിക്കവരിലും യാതൊരു സിംറ്റംസും കാണിക്കുന്നില്ല. എന്നാൽ മറ്റു ചിലരിൽ തുടർച്ചയായ തുമ്മൽ, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, കൂർക്കം വലി, രാത്രി ഉറക്കത്തിൽ കൂർക്കം വലിക്കുക, അതുപോലെ വേണ്ടത്ര ശ്വാസം ഉള്ളിലേക്ക് കിട്ടാത്തതിനാൽ ഇവർ ഉറക്കത്തിൽ വായ തുറന്നു വെച്ച് കിടക്കുക. അപ്പം അതുവഴി പല്ലുകൾ പുറത്തേക്ക് വരുന്നതിനും പല്ല് ഉയർന്നു വരുന്നതിനും എല്ലാം കാരണമാകാറുണ്ട്. അതുപോലെ ഇവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൊണ്ട് തുടർച്ചയായിട്ടുള്ള തുമ്മലും, ചുമ, കഫക്കെട്ട്, ജലദോഷം, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, മണം തിരിച്ചറിയുന്നതിനുള്ള കഴിവില്ലാതാവുക. അതുപോലെ ഇത് തുടർച്ചയായിട്ട് നിന്നാൽ ഒരു സമയത്ത് ആസ്തമ പോലുള്ള രോഗങ്ങളായിട്ട് മാറുന്നതിനും സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഈ നാസാരന്ധ്രം ചെറുതായിരിക്കുന്നത് വഴി അതുവഴി മൂക്കിലേക്കുള്ള ശ്വാസം ഗതി നേരാവണ്ണം നടക്കാത്തതിനാൽ അവിടെയുള്ള മ്യൂക്കസ് മെംബ്രെയിനിൽ, മ്യൂക്കസ് ലൈനിങ്ങിൽ ഡസ്റ്റും മറ്റു പാർട്ടിക്കിൾസും അടിഞ്ഞുകൂടി ഇൻഫെക്ഷൻ ആവുക വഴി വിട്ടുമാറാത്ത ജലദോഷവും ഇൻഫെക്ഷ്യസ് ഫീവറും ഉണ്ടാകാറുണ്ട്. അതുപോലെ ചിലരിൽ ഇത് കാരണമായിട്ട് തലവേദനയും അനുഭവപ്പെടുന്നു. മൈഗ്രെയിൻ, വിട്ടുമാറാത്ത തലവേദന അനുഭവപ്പെടാറുണ്ട്. ഉറക്കം തടസ്സമാകുന്നു, ശ്വാസ തടസ്സം. അതുപോലെ ഇവർക്ക് വേണ്ടത്ര ഓക്സിജൻ തുടർച്ചയായിട്ട് ലഭിക്കാത്തതിനാൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു വരാറുണ്ട്. ലങ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും പ്രവർത്തനങ്ങൾ ബാധിക്കാറുണ്ട്. വളരെ കാലം തുടർച്ചയായിട്ട് ഈ അസുഖം നിലനിന്നാൽ, ഈ അവസ്ഥ നിൽക്കുന്നവരിൽ. അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തണുപ്പ് തട്ടിയാൽ ഇത്തരം രോഗാവസ്ഥകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും. ഇത്തരം ബുദ്ധിമുട്ട് സെപ്റ്റൽ ഡീവിയേഷനുള്ള രോഗികൾ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടതായ മാർഗങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് കുളിക്കാനും കുടിക്കാനും ഒക്കെ ഇളം ചൂടുവെള്ളം, പ്രത്യേകിച്ച് തല കഴുകുന്നത് ഇളം ചൂടുവെള്ളം, തണുപ്പ് വിട്ട പാകത്തിൽ, നല്ല ചൂടുവെള്ളം പാടില്ല, അതുപോലെ തണുത്ത വെള്ളവും പാടില്ല. അതുപോലെ കുളത്തിൽ മുങ്ങി കുളിക്കുക, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുക, ഷവർ ബാത്ത്, അതെല്ലാം ഈ സെപ്റ്റൽ ഡീവിയേഷനുള്ള രോഗികൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ കുളി കഴിഞ്ഞാൽ നിത്യേന രാസനാദി ചൂർണം തലയിൽ നെറുകയിൽ തിരുമുന്നത് ശീലമാക്കുന്നത് നല്ലതാണ്. അത് രാസനാദി ചൂർണത്തിന് വളരെയേറെ ഗുണങ്ങളുള്ളതാണ്. തലയിൽ ശിരസിൽ നീർക്കെട്ടുന്നത് ഇല്ലാതാക്കാൻ സഹായിക്കും. നെറുകയിൽ കുളി കഴിഞ്ഞതിന് ശേഷം, നെറുകയിൽ തിരുമിയതിന് ശേഷം അല്പം ആ വിരലുകൊണ്ട് മൂക്കിൽ വലിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതൊരു ചൂർണ സസ്യത്തിൻ്റെ ഫലം ചെയ്യും. അതും മൂക്കിലുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകൾ കുറയുന്നതിന് സഹായകമാകുന്നു. ആധുനിക വൈദ്യശാസ്ത്രം അനുസരിച്ച് അവർ സർജിക്കൽ കറക്ഷനാണ് ഇതിന് ചെയ്തു വരുന്നത്. ആ സർജറി ഇല്ലാതെ തന്നെ ആയുർവേദ മരുന്നുകളുടെ തുടർച്ചയായ സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാത്ത ആയുർവേദ മരുന്നുകളുടെ ശീലം കൊണ്ട് ഇത് നിയന്ത്രിച്ചു നിർത്താനും ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. പക്ഷേ തുടർച്ചയായ ഔഷധ സേവ ദീർഘകാലത്തേക്ക് 6 മാസം അല്ലെങ്കിൽ അതിലധികമോ തുടർച്ചയായ ഔഷധ സേവ ആവശ്യമായിട്ട് വരുന്നതാണ്. അതുപോലെ തണുപ്പിൽ നിന്ന് രക്ഷ നേടണം. തണുപ്പ് വർദ്ധിക്കുന്ന സാഹചര്യങ്ങളും, കൂടുതൽ എയർകോൺ, AC, തണുത്ത കാറ്റ്, മഞ്ഞു കൊള്ളുക, അതുപോലെ തണുപ്പുള്ള ആഹാരങ്ങൾ, ഫ്രിഡ്ജിലെ ഐസ്ക്രീം, അതുപോലെ കൂൾ ഡ്രിങ്ക്സ്, അതുപോലെ തണുപ്പ് കൂടുതലുള്ള പഴങ്ങൾ, ചെറുപഴവും മുന്തിരിയും ഒക്കെ ധാരാളമായിട്ട് കഴിക്കുക. അത്തരം കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കേണ്ടതായിരിക്കും. എപ്പോഴും ചൂടുള്ള ആഹാരങ്ങളും ചൂടുവെള്ളവും ശീലിക്കുക. കുളിക്കുന്നതിനും കുടിക്കുന്നതിനും എല്ലാം ചൂടുള്ള ഭക്ഷണം ശീലിക്കുക. അതുപോലെ തലകുളി ആഴ്ചയിൽ 1 or 2 മാത്രമായിട്ട് കുറയ്ക്കുന്നതും നന്നായിരിക്കും. നിത്യേന തല കുളിക്കുന്നത് നന്നായിരിക്കില്ല ഇത്തരം രോഗികൾ. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുകയോ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയോ ചെയ്താൽ ഞാൻ വരും വീഡിയോകളിൽ വിവരിക്കാവുന്നതാണ്. ഇത് വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ സേവ്യർ, ആദ്യം ആയുർവേദം.